നിങ്ങൾ ഒന്നാമതായി മനസ്സിലാക്കണം, ആ കലാപവും ആ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പിന്നീട് ആർ എസ് എസിന്റെ നരഭോജികൾ ജനാധിപത്യമെന്നും മതേതരത്വമെന്നും നമ്മൾ പറയുകയും ഉദ്ഘോഷിക്കുകയും ചെയ്യുന്ന ഇന്ത്യയുടെ ഇന്ത്യാ രാജ്യത്തിന്റെ വെറുകയിൽ ഒരു സമുദായത്തെ, ഒരു വിശ്വാസ സംഹിതയെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ട് എണ്ണി തിട്ടപ്പെടുത്തി അതിനെ ഇല്ലായ്മ ചെയ്യാൻ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘടന അത് ആർ എസ് എസ് ആണ്. ആ ആർ എസ് എസ് ചേർത്തലയുടെ തെരുവോരങ്ങളില് തങ്ങൾ ശത്രുപക്ഷത്ത് നിർത്തിയിട്ടുള്ള സമുദായത്തിന്റെ എണ്ണി തിട്ടപ്പെടുത്തിയ സമ്പത്തുകൾ കൊള്ളയടിക്കുകയാണ്, തെരുവിൽ ആക്രോശങ്ങൾ നടത്തുകയാണ്. ഇന്ന് ഈ നിൽക്കുന്ന ഈ വേദിയുടെ ഇടതുഭാഗത്തേക്കും വലതുഭാഗത്തേക്കും മുന്നിലേക്കും നോക്കൂ, കാക്കിഴിഞ്ഞ് എത്ര പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെന്ന് നോക്കൂ. SDPI തെരുവിലേക്ക് ഇറങ്ങിയാൽ അത് പ്രതിഷേധമാകട്ടെ, ഐക്യദാർഢ്യമാകട്ടെ, സമരങ്ങൾ ഏതുമാകട്ടെ, എങ്ങനെയായിരിക്കുമെന്ന് ഇവിടുത്തെ നല്ലവരായ പോലീസ് ഉദ്യോഗസ്ഥർക്കറിയാം. റിട്ടയർഡ് ചെയ്തിട്ടുള്ളതും നിലവിൽ സർവീസിലുള്ളതുമായ പോലീസുകാരോട് അവിടെ നെഞ്ചിൽ കൈവച്ചവർ പറയട്ടെ, ഏറ്റവും മാന്യമായി ഈ സമൂഹത്തോട് സമീപിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് SDPI. ആ SDPIയുടെ പരിപാടിക്ക് ഈ ജനങ്ങളുടെ മുന്നിൽ അവരുടെ കണ്ണുകൾ ഭീതി പടർത്തുന്നതിന് വേണ്ടിയാണ് എങ്കിൽ എന്റെ ഇടതും മറുതും ചുറ്റുവട്ടത്തും നൂറുകണക്കിന് പോലീസുണ്ട്. പക്ഷേ ആ കലാപാനന്ദ കൊലപാതകാനന്തരം ആർ എസ് എസിന്റെ ചെമ്മാടികള് തെരുവിൽ ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ ഇതേ ലാത്തിയുള്ള ഇതേ തൊപ്പിയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ കൈ തട്ടി മാറ്റിയിട്ട് തെരുവ് അക്രമം നടത്തിയിട്ട് എങ്ങനെയൊരു 100 പോലീസിനെ അടക്കാൻ ഇവിടുത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കഴിയാതെ പോയി? എന്തുകൊണ്ട് അവരുടെ വീടിലേക്ക് ആർ എസ് എസിന്റെ സംഘമെന്നിലേക്ക് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കടന്നു ചെല്ലാൻ ഭയമെന്താണ്? എന്ത് SDPI കർണീതി? ആർ എസ് എസിന് മറ്റൊരു സമീപനം ഇടം വെച്ചുമറിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. വളരെ മാന്യമായി പറയുകയാണ്, ഏതന്വേഷണത്തെയും സത്യസന്ധമായും നിഷ്പക്ഷമായും സ്വാഗതം ചെയ്യുന്നു SDPI. പക്ഷേ ആ അന്വേഷണം അത് അന്യായമായ ജനാധിപത്യത്തിന്റെ വെളിയിൽ പ്രതിഷേധത്തിന്റെ ആ ശബ്ദം ഉയരുക തന്നെ ചെയ്യും. ആ ശബ്ദത്തിന് മുന്നിൽ നിങ്ങളുടെ ഇത്തരം റെയ്ഡുകൾ കൊണ്ട് ഞങ്ങൾ പിന്നോട്ട് പോവുകയില്ല എന്ന് മാത്രമല്ല, വർത്തമാന ഇന്ത്യയിൽ ആർ എസ് എസിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന്, എങ്ങനെ രാഷ്ട്രീയമായും അല്ലാതെയും പ്രതിരോധിക്കണമെന്ന് ഇന്ത്യയുടെ വെറുകയിൽ നിന്നുകൊണ്ട് ഒരു സമൂഹത്തോട് സമ്മതിക്കുന്ന പാർട്ടി എന്ന നിലയ്ക്ക് വളരെ കൃത്യമായി പറയുകയാണ്, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യ ആസന്നമായ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ വരെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോ SDPIയുടെ പ്രവർത്തനങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാനാണ് ഇത്തരം റെയ്ഡുകളെങ്കിൽ മനസ്സിലാക്കണം, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. മുന്നോട്ട് വെച്ച കാല് അത് സംശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ സത്യത്തിന്റെ പാതയിലാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന SDPI ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകുകയില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ റിട്ടയർമെന്റ് ആകുമ്പോൾ RSSന്റെ കാവിക്കണസവും കയ്യിലെ രാഗിയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെരുവിൽ വരുന്ന ഉദ്യോഗസ്ഥരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങളിലൂടെ. അത്തരം സമീപനങ്ങളാണ് ആലപ്പുഴ ജില്ലയിലും തുടരാനാണ് പാകമെങ്കിൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മുൻനിർത്തിക്കൊണ്ട്, ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ മാനിച്ചുകൊണ്ട് പോരാട്ടത്തിന്റെ പുത്തൻ ശീലുകൾക്ക് ആലപ്പുഴയുടെ മണ്ണ് സാക്ഷ്യം വഹിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സൂചനകൾ കൊണ്ട് കൃത്യമായ സമീപനങ്ങൾ ഒരു സമുദായത്തെയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഏകപക്ഷീയമായി അക്രമം നടത്തിയിട്ട് ഒരൊറ്റ RSS-കാരന്റെയും വീട്ടിലേക്ക് കയറി ചെല്ലാൻ മടിക്കുന്ന ഇവിടുത്തെ പോലീസ് മേധാവികൾ നിങ്ങൾ ഈ ജനങ്ങൾക്ക് മുന്നിൽ മറുപടി പറയണ മാത്രമല്ല, അവരെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഇടതുപക്ഷ ഗവൺമെന്റിന് കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് RSS ആണ് അത് കൈകാര്യം ചെയ്യുന്നത് എന്ന് ഇവിടുത്തെ ഭരണകർത്താക്കളും ജനങ്ങൾക്ക് മുന്നിൽ മറുപടി പറയേണ്ട ഒരു കാലം അറിഞ്ഞു വിദൂരമല്ല. ഞങ്ങൾ കൃത്യമാണ്, ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന SDPIയുടെ നേതാക്കൾ ഒരു ശുദ്ധമായ പ്രതീക്ഷയിലാണ്. ഞങ്ങളുടെ അധ്യക്ഷൻ കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു 4 കസേരയ്ക്ക് വേണ്ടിയോ ഏതെങ്കിലും ഒരു കൊടിവെച്ച കാറിൽ ശീതീകരിച്ച കാറിൽ തെക്കുമടക്ക് പറക്കാനോ അല്ല, ഈ രാജ്യത്തിന്റെ വിമോചനത്തിന് വേണ്ടിയാണ്. കൃത്യമായ അജണ്ടകളോടുകൂടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം കൃത്യമായി നാളെ ഈ സംസ്ഥാനത്തിന്റെയും ഇന്ത്യ രാജ്യത്തിന്റെയും ഇന്ത്യ പ്രശ്നങ്ങളിൽ കടന്നുവരിക തന്നെ ചെയ്യും. അപ്പോൾ അനധിവിദൂര ഭാവിയിൽ ഞങ്ങൾക്ക് നേരെ ഉയർത്തിയ കാക്കിയണിഞ്ഞ കൈകൾ നീട്ടിപ്പിടിച്ച് സല്യൂട്ട് അടിക്കേണ്ടി വരും. മറക്കേണ്ടതില്ല, നിങ്ങൾ മറക്കേണ്ടതില്ല. ഒരു ഒരു സമൂഹവും ഒരു ചരിത്രം സൃഷ്ടിച്ചിട്ടില്ല, പലതും നഷ്ടപ്പെടുത്തിയിട്ടല്ലാതെ. ഞങ്ങൾ നഷ്ടപ്പെടുത്താൻ ഞങ്ങൾ കഴിക്കാൻ തയ്യാറായവരാണ്. ആ ത്യാഗത്തിന്റെ സമർപ്പണത്തിന്റെ വഴിയിൽ അക്കമിട്ട് ഞങ്ങളുടെ ജീവൻ ഉൾപ്പെടെ എടുത്തുവച്ചിട്ടാണ് ഈ പ്രവർത്തന വഴിയിൽ ഇറങ്ങിയിട്ടുള്ളത് എങ്കിൽ ഒന്നിനു മുന്നിലും മുട്ടുമടക്കുവാൻ ഞങ്ങൾ തയ്യാറല്ല. അതുകൊണ്ട് ഈ വൈകിയ വേളയിൽ എന്നെ കേട്ട് നിങ്ങൾക്കൊരായിരം പ്രഭാഭിവാദ്യങ്ങൾ
ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരങ്ങൾക്കും ഞങ്ങളെ ശ്രമിച്ച മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും ഹൃദ്യമായ അഭിവാദ്യങ്ങൾ നേരുന്നുണ്ട്. ബാക്കി ഉപസംഹരിക്കുന്നു. ജയ് ഡെമോക്രസി. ജയ് ഹിന്ദ്.